ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Q&A പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. PSCയുടെ ഡ്രൈവർ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ടായിരുന്ന പ്രധാനപ്പെട്ട എഞ്ചിൻ ആൻഡ് ഹാർഡ്വെയർ ഭാഗത്തു നിന്നുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിലാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ കൂട്ടുകാർക്ക് ഈ വീഡിയോ പ്രയോജനപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് വരുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും നോട്ടിഫിക്കേഷൻ ഓൾ എന്ന് സെറ്റ് ചെയ്യാനും കൂടെ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാനും കൂടെ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസുകളിലേക്ക് കിടക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യനിലേക്ക് കിടക്കാം. അപ്പം ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, സഡൻ ബ്രേക്ക് ചെയ്യുമ്പോൾ, അത് എഴുതി മാറിപ്പാണ്, സഡൻ ബ്രേക്ക് ചെയ്യുമ്പോൾ വാഹനത്തിൻ്റെ സ്റ്റെബിലിറ്റി നഷ്ടപ്പെടാതെ വാഹനം നിർത്തുവാനുള്ള സംവിധാനം ഏത്? ABS. അപ്പോൾ ABSൻ്റെ ഫുൾ ഫോം ചോദിച്ചിട്ടുണ്ടായിരുന്നായിരുന്നു. അതായത് ABS എന്ന് വെച്ചാൽ ആൻറ്റി ലോക്ക് ബ്രേക്കിംഗ് സിസ്റ്റം. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ ക്വസ്റ്റ്യനിലേക്ക് കിടക്കാം. സ്ട്രോക്ക് എഞ്ചിനുകളിൽ ജ്വലനം നടന്ന് പിസ്റ്റണിനെ താഴോട്ട് ചലിപ്പിക്കുന്ന സ്ട്രോക്ക് ഏതാണ്? ആൻസർ പവർ സ്ട്രോക്ക്. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ഡീസൽ എഞ്ചിനുള്ള വണ്ടികളിലെ മലിനീകരണ തോത് പരിശോധിക്കുന്നതിനുള്ള യന്ത്രം? ആൻസർ സ്ട്രോക്ക് മീറ്റർ. നാലാമത്തെ ക്വസ്റ്റ്യൻ, എഞ്ചിനെ എപ്പോഴും ഒരു നിശ്ചിത ഊഷ്മാവിൽ പ്രവർത്തിപ്പിക്കാൻ സഹായിക്കുന്ന ഉപകരണം? ആൻസർ തെർമോസ്റ്റാറ്റ് വാൽവ്. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, വാഹനത്തിൻ്റെ തെർമോസ്റ്റാറ്റ് ഏത് സിസ്റ്റത്തിൻ്റെ ഭാഗമാണ്? ആൻസർ കൂളിംഗ് സിസ്റ്റം. ആറാമത്തെ ക്വസ്റ്റ്യൻ, ഒരു വാഹനത്തിൻ്റെ ബാറ്ററി ഓവർ ചാർജ് ആകുന്നത് ഏത് തകരാർ മൂലമാണ്? ആൻസർ ആൾട്ടർനേറ്റർ. ഏഴാമത്തെ ക്വസ്റ്റ്യൻ, 12 വോൾട്ട് ലെഡ് ആസിഡ് ബാറ്ററിയിൽ എത്ര സെൽ ഉണ്ടാകും? ആൻസർ 6. എട്ടാമത്തെ ക്വസ്റ്റ്യൻ, ന്യൂട്രൽ ഗിയറിൽ വാഹനം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ക്ലച്ച് അമർത്തിയാൽ സ്റ്റാർട്ടർ മോട്ടറിൻ്റെ ആയുസ് കൂടും. ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ, ബ്രേക്ക് പാഡുകൾ ഡാഷിൻ്റെ ഭാഗമാണ്? ആൻസർ ഡിസ്ക് ബ്രേക്ക്. പത്താമത്തെ ക്വസ്റ്റ്യൻ, വേഗത ഇരട്ടിയാകുമ്പോൾ ബ്രേക്കിംഗ് ദൂരം 4 ഇരട്ടി ആകും. 11ാമത്തെ ക്വസ്റ്റ്യൻ, ഒരു വാഹനത്തിൻ്റെ എൻജിൻ ഓയിൽ ചിലവാകുന്നത് എന്തുകൊണ്ട്? ആൻസർ പിസ്റ്റൺ റിങ് തകരാർ. 12ാമത്തെ ക്വസ്റ്റ്യൻ, എൻജിൻ ഓയിൽ ലെവൽ പരിശോധിക്കേണ്ടത്? ആൻസർ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ്. 13ാമത്തെ ക്വസ്റ്റ്യൻ, ഡീസൽ എൻജിൻ ഒരു ഡാഷ് ആണ്? ആൻസർ IC എൻജിൻ. 14ാമത്തെ ക്വസ്റ്റ്യൻ, വളവ് തിരിയുന്ന വാഹനത്തിൻ്റെ ഇടത് വലത് വീലുകളുടെ വേഗത വ്യത്യാസപ്പെടുത്തി സ്ഥിരത നിലനിർത്തുന്ന സംവിധാനത്തിൻ്റെ പേര്? ആൻസർ ഡിഫറൻഷ്യൽ മെക്കാനിസം. 15ാമത്തെ ക്വസ്റ്റ്യൻ, BS4 നിലവാരത്തിലുള്ള ഹെവി വാഹനത്തിൽ ആഡ് ബ്ലൂവിൻ്റെ ഉപയോഗം? ആൻസർ മലിനീകരണം കുറയ്ക്കാൻ. 16ാമത്തെ ക്വസ്റ്റ്യൻ, BHPയുടെ പൂർണ്ണരൂപം? ആൻസർ ബ്രേക്ക് ഹോഴ്സ് പവർ. 17ാമത്തെ ക്വസ്റ്റ്യൻ, ഒരു വാഹനത്തിൻ്റെ സ്പീഡ് നിയന്ത്രിക്കുന്നത്? ആൻസർ ഗിയർ ബോക്സ്. 18ാമത്തെ ക്വസ്റ്റ്യൻ, CRDAയുടെ പൂർണ്ണ രൂപം? കോമൺ റെയിൽ ഡയറക്റ്റ് ഇഞ്ചക്ഷൻ. 19ാമത്തെ ക്വസ്റ്റ്യൻ, ഭാരതത്തിൽ ഇപ്പോൾ നിലവിലുള്ള മലിനീകരണ മാനദണ്ഡം? ആൻസർ BS6. അതുപോലെ തന്നെ BS6 ഭാരതത്തിൽ നിലവിൽ വന്നത് 2000 ഏപ്രിൽ 1 മുതലാണ്. അപ്പോൾ 20ാമത്തെ ക്വസ്റ്റ്യൻ, ബ്രേക്ക് സിസ്റ്റത്തിലെ അൺലോഡർ വാൽവിൻ്റെ ധർമ്മം? എയർ ടാങ്കിൻ്റെ മർദ്ദം നിയന്ത്രിക്കുക. 21ാമത്തെ ക്വസ്റ്റ്യൻ, സ്റ്റെബിലൈസർ ബാർ ഏത് സിസ്റ്റത്തിൻ്റെ ഭാഗമാണ്? സസ്പെൻഷൻ. 22ാമത്തെ ക്വസ്റ്റ്യൻ, വാഹനം വളവ് തിരിയുമ്പോൾ പുറത്തേക്ക് തെറിച്ച് പോകുന്നത് ഡാഷ് മൂലമാണ്? ആൻസർ സെൻട്രിഫ്യൂഗൽ ബലം. 23ാമത്തെ ക്വസ്റ്റ്യൻ, മോട്ടോർ സൈക്കിൾ ഉപയോഗിക്കുന്ന ഗിയർ ബോക്സ്? ആൻസർ പ്രോഗ്രസീവ്. 24ാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ധന ടാങ്കിൽ എത്രത്തോളം ഇന്ധനമുണ്ടെന്ന് അറിയുന്നതിന് ഉപയോഗിക്കുന്നത്? ആൻസർ ഫ്യൂവൽ ഗേജ്. 25ാമത്തെ ക്വസ്റ്റ്യൻ, എഞ്ചിനിലേക്കുള്ള ഇന്ധനത്തിൻ്റെ അളവ് വർദ്ധിപ്പിച്ച് എഞ്ചിൻ്റെ വേഗത കൂട്ടുന്നതിന് സഹായിക്കുന്നത്? ആൻസർ ആക്സിലറേറ്റർ. 26ാമത്തെ ക്വസ്റ്റ്യൻ, മാരുതി 800ൻ്റെ എഞ്ചിനിൽ എത്ര സിലിണ്ടറുകളുണ്ട്? ആൻസർ 3. 27ാമത്തെ ക്വസ്റ്റ്യൻ, എഞ്ചിൻ അമിതമായി ചൂടാകാതെ അതിൻ്റെ പ്രവർത്തനത്തിന് വേണ്ട താപനില ക്രമീകരിക്കുന്നതിന് സഹായിക്കുന്നത്? ആൻസർ റേഡിയേറ്റർ. 28ാമത്തെ ക്വസ്റ്റ്യൻ, എഞ്ചിൻ ഓയിൽ ഉപയോഗിക്കുന്നത് എന്തിന്? ആൻസർ തേയ്മാനം കുറയ്ക്കുന്നതിന്. 29ാമത്തെ ക്വസ്റ്റ്യൻ, വാഹനങ്ങളിൽ സാധാരണയായി ഉപയോഗിക്കുന്ന ബാറ്ററി? ആൻസർ ലെഡ് ആസിഡ് ബാറ്ററി. 30ാമത്തെ ക്വസ്റ്റ്യൻ, അംബാസഡർ കാറിൻ്റെ നിർമ്മാതാക്കൾ? ആൻസർ ഹിന്ദുസ്ഥാൻ മോട്ടോഴ്സ്. ഈ വീഡിയോയുടെ സെക്കൻഡ് പാർട്ട് ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ കൂട്ടുകാർക്ക് ഈ വീഡിയോ പ്രയോജനപ്പെട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്തേക്കുക.
അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ടൊക്കെ ഈ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടെ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ താങ്ക് യു ഫ്രണ്ട്സ്.